നമസ്കാരം, ഇത് ഭാരത്ലെ. സി പി എം നേതാവ് എളമരം കരീമിനെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാവും എം പിയുമായ കെ മുരളീധരൻ. എളമരം കരീം ഇന്നലെ നടത്തിയ പ്രസ്താവനകൾ പിണറായി സത്തിന്റെ വികൃതമുഖമാണെന്നാണ് മുരളീധരൻ പറയുന്നത്. സഹപ്രവർത്തകരെ കൊന്നതും പോരാ, അദ്ദേഹത്തിന്റെ ഭാര്യ കെ കെ രമയെ ഒറ്റുകാരിയുമാക്കി. ടി പി എ പിണറായി കുലംകുത്തിയാക്കുകയായിരുന്നുവെന്നും കെ മുരളീധരൻ കോഴിക്കോട് വെച്ച് പ്രതികരിച്ചു. അതേസമയം രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ഒളിമ്പ്യൻ പി ടി ഉഷയെ കെ മുരളീധരൻ അഭിനന്ദിക്കുകയും ചെയ്തു. പി ടി ഉഷ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട് കൂറുപുലർത്തുന്നയാളല്ല. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തതിനെ വിമർശിക്കേണ്ടതില്ല എന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ 100 തെറ്റ് ചെയ്യുമ്പോൾ 1 ശരി ചെയ്താൽ ആ ശരി ശരി തന്നെയെന്ന് പറയും. ഈ ഒരു തീരുമാനത്തെ വിമർശിക്കേണ്ടതില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം നേരത്തെ പി ടി ഉഷയും രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തതിനെ വിമർശിച്ചുകൊണ്ടാണ് സി പി എം നേതാവ് എളമരം കരീം രംഗത്ത് വന്നത്. ഇതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹം താൻ ബഹുമാനിക്കുന്ന ജനകീയ നേതാവാണെന്നായിരുന്നു ഉഷയുടെ മറുപടി. അതേസമയം ഇന്നലെ കെ കെ രമയ്ക്കെതിരെ പരാമർശം നടത്തിയ എളമരം കരീമിന് മറുപടി നൽകിയിരിക്കുകയാണ് കെ കെ രമ. ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുകയാണ് വളരെ രൂക്ഷമായി എളമരം കരീമിന് കെ കെ രമ മറുപടി നൽകിയത്. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം പഠിപ്പിക്കാൻ കരീം വളർന്നിട്ടില്ലെന്നും കരാർ തൊഴിലാളിയിൽ നിന്ന് കരീം എങ്ങനെ ഇവിടെ എത്തിയെന്നും രമ ചോദിച്ചു. രക്തസാക്ഷികളെയും പതാകയും ഒറ്റുകൊടുത്തതാണ് സി പി എം. ഭീഷണി പുത്തരിയില്ല, അവസാനത്തെ ശ്വാസം വരെ പോരാടും. കൊന്നിട്ടും വെട്ടിനുറുക്കിയിട്ടും തീരാത്ത പകയാണ് സി പി എമ്മിന്. കച്ചവട രാഷ്ട്രീയമില്ലാതെ എം എൽ എ ആയതിൽ തനിക്ക് അഭിമാനമുണ്ടെന്നും രമ പറഞ്ഞു. കെ കെ രമയുടെ എം എൽ എ സ്ഥാനം പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്തതിനുള്ള പാരിതോഷികമെന്നായിരുന്നു എളമരം കരീമിന്റെ പ്രതികരണം. വടകര ഉഞ്ചത്ത് ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച സി പി എം സംഘടിപ്പിച്ച സി എച്ച് അശോകൻ അനുസ്മരണ ചടങ്ങിലായിരുന്നു കെ കെ രമയ്ക്കെതിരായ എളമരം കരീമിന്റെ അധിക്ഷേപം.